നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ധീമ ഗോൾഡൻ ഡയമണ്ട്സ്, ഇത് മനസ്സറിയുന്ന സ്വർണം. മൂന്ന് പതിറ്റാണ്ടായി വെട്ടം നാടിന്റെ വിലാസമായ നവയുക്കലാ സാംസ്കാരിക വേദിക്ക് സ്വന്തം ആസ്ഥാനമാകുന്നു. പരിയാപുരത്ത് വേദിക്ക് സ്വന്തം ആസ്ഥാനമുയരും. പിന്നീട് ഇപ്പോൾ തങ്ങിയിരിക്കുന്ന യുവാക്കളുടെയും ടീച്ചറുടെയും ഒക്കെ ശ്രമഫലമായി കഴിഞ്ഞ 30 വർഷമായിട്ട് ഈ നവയുഗ് വായനശാല വളരെ നന്നായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അവർ പറയും. പക്ഷെ ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് അത് ഒന്ന് വിപുലീകരിക്കുന്ന, ഇപ്പോൾ ഒരു വാടക കെട്ടിടത്തിലാണ് നടക്കുന്നത്, വിപുലീകരിക്കുന്നതിനൊരു സ്ഥലം വാങ്ങാൻ ഞങ്ങൾ പദ്ധതി ഇട്ടിട്ടുണ്ട്. അത് ഏകദേശം തീരുമാനമെടുക്കുകയും അതിൻ്റെ അഡ്വാൻസ് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാമ്പത്തികമായി കുറേ ബാധ്യതകളുണ്ട്. അതിനു വേണ്ടി ഉണ്ടാക്കിയ ഒരു കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നിർമ്മാണ സ്വാഗത സംഘം യോഗവും വിദ്യാർത്ഥികളെ ആദരിക്കലും ഞായറാഴ്ച പരിയാപുരത്ത് നടക്കുമെന്ന് പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വായനശാലയ്ക്ക് സ്വന്തമായിട്ട് ഭൂമി എടുക്കുന്നതിന് വേണ്ടിയിട്ട് സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ അഡ്വാൻസും കൊടുത്തു. അപ്പോൾ അതിൽ ഇനി എങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള പരിയാപുരത്ത് അങ്ങാടിയിൽ തന്നെയാണ് ആ ഭൂമി നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. അതിനിനി എങ്ങനെ, വലിയൊരു സംഖ്യയാണ് അതിന് വരുന്നത്, അന്നത്തെ സ്ഥലത്തിൻ്റെ വിലയൊക്കെ അറിയാലോ. അപ്പോൾ അതുകൊണ്ട് അത് എങ്ങനെ നമ്മൾ അതിനുള്ള ഫണ്ട് സ്വരൂപിക്കും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് നമ്മൾ ഈ 25-ാം തീയതി പരിയാപുരം സ്കൂളിൽ വെച്ചിട്ട് ഒരു സ്വാഗത സംഘം രൂപീകരിക്കുന്നുണ്ട്. അത് മുന്നേ രൂപീകരിച്ചതാണ്, എന്നാലും ഒന്ന് വിപുലീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ സ്വാഗത സംഘത്തിലെടുത്ത തീരുമാനപ്രകാരം നമ്മൾ ഒരു ബ്രോഷർ പുറത്തിറക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആ ബ്രോഷർ ഏകദേശം തയ്യാറായിട്ടുണ്ട്. വെട്ടം പരിയാപുരത്ത് 30 വർഷത്തോളമായി പ്രവർത്തിച്ചു വരുന്ന നവയുക്കലാ സാംസ്കാരിക വായനശാല ആൻഡ് കായിക സമിതി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. തിരൂർ താലൂക്കിലെ 67 ഗ്രന്ഥാലയങ്ങളിൽ മികച്ച 5 കേന്ദ്രങ്ങളിൽ ഉൾപ്പെടുന്നതാണ് നവയുഗ്. സാഹിത്യ ആരോഗ്യ കായിക മേഖലകളിലും ബാല വനിതാ വിഭാഗങ്ങളിലും ശ്രദ്ധേയമായ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിച്ചിട്ടുണ്ട്. സ്വന്തം ആസ്ഥാനമൊരുക്കുന്നതിന് നടത്തിയ ശ്രമങ്ങളാണ് ഇപ്പോൾ വിജയത്തിലെത്തി നിൽക്കുന്നത്. പരിയാപുരം അങ്ങാടിക്ക് സമീപം സ്വന്തമായ 5 സെന്റ് സ്ഥലത്ത് പുതിയ ആസ്ഥാനം നിർമ്മിക്കാനുള്ള അണിയറ പ്രവർത്തനങ്ങളിലാണ് നവയുഗ് സാരഥികൾ. ഞങ്ങൾ 30 വർഷത്തോളമായിട്ട് പരിയാപുരത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരു സാംസ്കാരിക സംഘടനയാണ് പരിയാപുരം നവയുഗ് വായനശാല ആൻഡ് കായിക സമിതി. ഇത് തുടക്കത്തിൽ ഒന്നുമില്ലാത്ത രൂപത്തിൽ ആരംഭിച്ച് ഇപ്പോൾ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ ബി ഗ്രേഡ് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എ ഗ്രേഡാണ്. അതിലെത്തുന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് സ്ഥലവും കെട്ടിടവും വേണം. അപ്പോൾ അതിനുള്ള പരിശ്രമത്തിലാണ് നവയുഗ് വായനശാല. ഡോക്ടർ എം എൻ അബ്ദുൾ റഹ്മാൻ ചെയർമാനും കെ സുശീലൻ കൺവീനറുമായി സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കൾ, സാംസ്കാരിക പ്രവർത്തകർ, വ്യാപാരി വ്യവസായി പ്രവർത്തകർ, തൊഴിലാളി സംഘടനകൾ, ക്ലബ്ബ് ഭാരവാഹികൾ, സന്നദ്ധ പ്രവർത്തകർ, പൊതുജനങ്ങൾ തുടങ്ങിയവരെ ഉൾപ്പെടുത്തി വിപുലമായ സ്വാഗത സംഘം യോഗം 25-ന് നടക്കും. വായനശാല വാടകെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. അപ്പം വർഷങ്ങളായിട്ട് നമ്മൾ സ്ഥലമെടുക്കലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ ആലോചിച്ച് അവസാനം നമ്മൾ പള്ളിയുടെ ബാക്കിലായിട്ട് തന്നെ ഒരു 5 സെന്റ് സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. അത് നമ്മൾ അതിൻ്റെ പ്രാഥമിക നടപടികൾ നടത്തി. അതിൻ്റെ ശരിക്കുള്ള രജിസ്ട്രേഷൻ നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായിട്ട് ഒരു സ്വാസംഘം രൂപീകരിച്ചു. ആ സ്വാസംഘത്തിൻ്റെ ചെയർമാനായിട്ട് നമ്മുടെ ഡോക്ടർ എം എൻ അബ്ദുറഹ്മാൻ അവറുകളാണ്. വൈകിട്ട് 3-ന് പരിയാപുരം AMLP സ്കൂളിലാണ് യോഗം. കെട്ടിട നിർമ്മാണത്തിനായി തയ്യാറാക്കിയ ബ്രൗഷറിന്റെ പ്രകാശനം MLA കുറുക്കോളി മൊയ്തീനും സമ്മാന കൂപ്പൺ പ്രകാശനം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീനും നിർവഹിക്കും. ചടങ്ങിൽ പ്രദേശത്തെ വിദ്യാർത്ഥി പ്രതിഭകളെ ആദരിക്കും. SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള മൊമെന്റോ വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാ നെല്ലാഞ്ചേരി വിതരണം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ MN അബ്ദുൾ റഹ്മാൻ, ജനറൽ കൺവീനർ കെ സുശീലൻ, നവയുഗ് പ്രസിഡന്റ് പി മുരളീധരൻ, ജോയിന്റ് സെക്രട്ടറി പി രമാദേവി, കെ ഹരികുമാർ, ഭാരത് ദാസൻ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, തുഞ്ചൻ മീഡിയ. മനസ്സ് പരിശുദ്ധമാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകളിൽ നമുക്ക് ചുറ്റുമുള്ളവരെ കൂടെ നാം ഉൾപ്പെടുത്തും. മനസ്സ് പരിശുദ്ധമാണെങ്കിൽ ഏത് പ്രതിസന്ധികളിലും അതിജീവനത്തിന്റെ പുതിയ വെളിച്ചം നമുക്ക് മുമ്പിൽ തെളിഞ്ഞുവരും.
മനസ്സ് പരിശുദ്ധമാണെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങൾ നമ്മളെ തേടിയെത്തും. ധീമ ഗോൾഡൻ ഡയമണ്ട്സ്, ഇത് മനസ്സറിയുന്ന സ്വർണം.